അപ്പോൾ നമ്മുടെ പുതിയൊരു ഓണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഫസ്റ്റിൽ ഞാൻ പറയാം, കഴിഞ്ഞ അതായത് ഈ ഒരു സമയത്ത് ഓണത്തിന്റെ സമയം, അതായത് ഓണം എന്ന് തൊട്ട് വയ്യാതായ മെനഞ്ഞാന്ന് തൊട്ട് വയ്യാണ്ടിരിക്കുകയാണ്, തീരെ വയ്യ. അപ്പം ഞങ്ങൾ വലുതായിട്ടൊന്നും അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. അപ്പം എന്താന്ന് വെച്ചാൽ, കാരണം ഇവളാരും വീട്ടിൽ നോക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പറഞ്ഞ്, അച്ഛനും പറഞ്ഞ്, ഒരുപാട് സാധനമൊന്നും ഉണ്ടാക്കണ്ട ഉത്തരാടത്തിനൊന്നും, അത് അതിന് എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കുന്നുണ്ട്, അന്നേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെയാണ് മുഖത്തൊരു വാട്ടമൊക്കെ. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ പോയി റെഡിയാക്കി വന്നിട്ട് എവിടെ പോകാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എന്താ ഒരു സന്തോഷമുള്ളൊരു കാര്യം, ഫസ്റ്റ് ടൈമാണ്. അതെങ്ങനാവും എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. അത് വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ എനിക്ക് അറിയില്ല. എന്നാലും നമ്മൾ ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ നടത്തിയായിരുന്നു. നമുക്ക് അച്ഛന് മുണ്ട്, ബാപ്പുവിന് എടുത്തില്ല, എനിക്കും എടുത്തില്ല. ഞങ്ങൾക്കൊക്കെ ഉള്ളത് ഇന്ന് രാത്രി പോയി എടുക്കാനായിട്ടാണ്. ഓക്കെ, അപ്പം ഇവരുടെ അമ്മയ്ക്ക് എടുത്തായിരുന്നു, ഇവരുടെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് ഇത്ര ഉള്ളല്ലോ ഡ്രസ്സ് എടുത്തായിരുന്നു, പിന്നെ നമ്മുടെ അമ്മയ്ക്ക് എടുത്തായിരുന്നു. അമ്മ ഇല്ല, അമ്മ ഇല്ലാതെ ഭയങ്കര ഒരു മിസ്സിംഗ് ആണ്, വിഷമമാണ്. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു എന്തായിരുന്നു അത് സെറ്റ് സാരി അല്ലേ, സെറ്റ് സാരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അമ്മ വരുമ്പോൾ അമ്മയെ കൊണ്ട് ഉടുപ്പിക്കാനൊക്കെ ആയിട്ട് അതിപ്പോഴും വീട്ടിൽ സേഫായിട്ട് ഇരിപ്പുണ്ട് അല്ലേ. അപ്പം ഞാൻ നമ്മൾ എടുത്ത ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആ ഇത് ഇത് ഇവക്ക് എടുത്തതാണ്. ഈ ഒരു സാരി കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട്, അപ്പോൾ ഇവക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ. ഇതിപ്പം എന്തിനു കൊടുക്കുവാൻ പോവാ ഒന്ന് പറ. ഇത് ഞാൻ ബ്ലൗസ് തയ്ക്കാൻ, ബ്ലൗസ് തയ്പ്പിക്കാനും പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഇല്ല, സൈഡ് ഒക്കെ അടിക്കണം. സൈഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ അമ്മയുടെ കൊടുക്കാനായിട്ട് പോവാണ്. ഈ ഒരു സാരി ഇത് ഞാൻ സെലക്ട് ചെയ്ത സാരിയാണ്. കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് സാരി എന്ന് കാണിച്ചത്. ഇതാണ് നമ്മൾ കോട്ടൺ സാരി. അപ്പം എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അതെ, അമ്മ അമ്മ എന്നെ വിളിച്ച്, അതെ ചക്കരയുടെ അമ്മയ്ക്ക്, അതായത് അമ്മയാണെന്നുണ്ടെങ്കിൽ എന്നെ ഇന്ന് വിളിച്ചിട്ട് രാവിലെ പറഞ്ഞ് മോനെ ഓണമല്ലേ വീട്ടിലോട്ട് വരണം. ഞാൻ പറഞ്ഞ ശരി അമ്മ വരാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇത് അതിനു മുമ്പ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മള് മനങ്ങാന്ന് എടുത്ത്. അപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ അമ്മൂമ്മയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഇത് സെറ്റും മുണ്ടുമാണ്. ഇത് ഡബിൾ സെറ്റ് അല്ലേ? അതെ, ഡബിൾ മുണ്ട്. രണ്ടും അടക്കും അടക്കി. പിന്നെ എന്താ ഉള്ളത്? അപ്പൊ ഷർട്ടിന്റെ പീസ് ഉണ്ട്, പിന്നെ ഒരു കൈലി ഉണ്ട്. പിന്നെ അപ്പൂപ്പന് മുണ്ട് വാങ്ങിക്കണമെന്ന് ഒരു ഷർട്ടിന്റെ ഒരു പീസ്. കൂടുതലും തയ്ച്ചാണ് ഇടാറുള്ളത് അല്ല? എല്ലാം അപ്പൂപ്പൻ തയ്ച്ചാണ് ഇടാറുള്ളത്. ഇത് കൈലി, കാരണം മുണ്ടാണെന്നുണ്ടെങ്കിൽ അപ്പൂപ്പൻ ഇപ്പൊ എടുക്കത്തില്ല, എവിടെ വയ്യാണ്ടിരിക്കുന്നുണ്ടെങ്കിലും പോവോ അങ്ങനൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇത് വാങ്ങിയേ. ഓക്കെ, അപ്പൊ ഇതിന് കൊടുക്കാനായിട്ടാണ് നമ്മള് പോകുന്നത്. എന്താവോ എന്തോ ഭയങ്കര ടെൻഷനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ക്യാമറ എടുത്തോണ്ട് അമ്മ എടുത്ത് പോകുന്നത് അല്ലേ. ഓക്കെ, ഇതിപ്പോ എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ടെൻഷൻ അടിക്കുന്നു. ഞാൻ ഇങ്ങനെ വഴി എത്തുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, നെഞ്ചത്ത് ഭയങ്കര ഇടി. ഓക്കെ, എനിക്കറിയാമോ, എനിക്ക് നല്ല ഒരു ഇതുണ്ട്. എനിക്ക് വേറെ ഒന്നുമല്ല, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ വീഡിയോ ഞങ്ങളെ റബ്ബറന്തോട്ട. ഒരു വീട് മാറിയോ? മാറ്റിവെക്കളായിരുന്നു.
അല്ല എന്നാ കൊറേ പേർക്ക് തെറ്റിദ്ധാരണ അമ്മ എന്റെ അടുത്ത് എന്താ എന്നെ മൈൻഡ് ആക്കിയില്ലെന്നോ എന്നെ വിളിച്ചില്ലെന്നോ കൊറേ ഉണ്ടായിരുന്നു. അവൻ എന്താ പറയാനുള്ള അമ്മയ്ക്ക്? ഇഷ്ടം മാത്രമേ ഉള്ളൂ, എന്റെ മോളെ നന്നായിട്ട് നോക്കുന്നുണ്ട്, പിന്നെ എനിക്ക് ഇഷ്ടമല്ലേ വരുത്തുള്ളൂ. കൂടുതലൊന്നും പറയാം. അല്ല അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പൊ ആദ്യമായിട്ട് വരുമ്പോ എങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ. അപ്പൊ ഒരുപാട് പേര് അങ്ങനെ ഇതുണ്ടായിരുന്നു, കുറെ പേര് കമന്റ് അടിച്ചു എന്നെ ഒറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അതായിരുന്നു ഞാൻ എന്നാ ഇന്നാ ഞാൻ പറഞ്ഞ ചക്കരോട് പറഞ്ഞ ഞാനും വരാം അമ്മയുടെ അടുത്ത്. എന്നാ ഈ ഒരു കുറെ നാളുകൊണ്ട് ആഗ്രഹമായിരുന്നു ഇത് മാറ്റണം എന്നൊന്ന്. അപ്പൊ എന്തായാലും സന്തോഷമില്ലേ അമ്മ? സാരി ഇഷ്ടപ്പെട്ടോ? ശരി ശരി. അപ്പൊ നമ്മള് ഇവിടെ ഇപ്പൊ അത്തപ്പിടാനാണ്. അപ്പൊ നമ്മള് ഒരു വാഴ വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇതിന് വിളക്കൊക്കെ വെച്ച് നമുക്ക് അത്തപ്പൂ കിടണം. കുറച്ച് പരിപാടി ഉണ്ട്, സമയമില്ല. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. എടുത്തു വേണം പെട്ടെന്ന്. ഇല്ലടാ നീ കൂട്ടിയ അതാരൊന്നും ഇല്ല. അപ്പൊ അതേ നമ്മളിപ്പം ഇവിടെ ഒരു കാവിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. കാരണം നമ്മളിപ്പം അവിടെ വിളക്ക് ചട്ടി, ഇപ്പൊ കൂടുതലും ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നേരത്തെ ഉപയോഗിച്ചോണ്ടിരുന്നത് ഇതായിരുന്നു സംഭവം, മരുട്ടിക്കാന്ന് പറഞ്ഞ ഈ ഒരു കായാണ്. ഇതിനകത്തെ സാധനം എല്ലാം കളഞ്ഞിട്ട് നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ട് വെക്കുന്നത്. അപ്പൊ ഞാനിത് ജസ്റ്റ് നിങ്ങളെ എല്ലാം കാണിച്ചു തരാം. അതിന് മുമ്പേ പറയാം, നമുക്ക് ഇതൊന്ന് പറിക്കട്ടെ. ഓക്കെ പറിക്കട ഉണ്ണി. നിങ്ങളുടെയൊക്കെ അതായത് നാട്ടിൽ എന്താ ഇതിന് പറയുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ പേരെന്താന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ജിത്തു ഒന്ന് കാണിച്ചടാ. ഉണ്ടോ? ഇതാണ് സംഭവം. ഇത് നമ്മളിപ്പോ കട്ട് ചെയ്യാൻ പോകും. ഓക്കെ. അതിനകത്ത് എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കും. അപ്പൊ ദേ നമ്മൾ വിളക്ക് കത്തിച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ മരോട്ടിക്കൽ. നമ്മളിങ്ങനെയാണ് കത്തിക്കാറ്. അത്തപ്പൂക്കളം ഇട്ട് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ ഇട്ടതാണ്. വലിയ ഡിസൈനെ നോക്കിയില്ല, ഇങ്ങനെ റൗണ്ട് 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 ഒക്കെ ആയിട്ടേ ചെയ്തുള്ളൂ. ചക്കരയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, കാരണം അവരുടെ വീട്ടിൽ പോയിക്കായിരുന്നു. അതുമല്ല അവൾക്ക് ഒട്ടും വയ്യായിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് അധികം ശല്യമൊന്നും ചെയ്തില്ല. അവളെ പറഞ്ഞ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവളുടെ ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും ദേ എത്രയായി സെറ്റായി. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലെല്ലാം ഉണ്ട് വിളക്ക് കേട്ടോ. നോക്കിയേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴേ കാണാം നിറയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കഴിഞ്ഞ് നമ്മളിനി കൊരോപ്പൊക്കെ കത്തിക്കണം. അപ്പോൾ അതിന് നമ്മുടെ ചക്കരയൊക്കെ വിളിക്കണം. വരാൻ ചാൻസ് ഉണ്ട്. മാറി എന്തോ ഒന്ന് മാറി ഒന്നും പേടിപ്പിക്കാതിരിക്കുമോ? മാറിയിരിക്കും. എന്തോ സാധനം ഇങ്ങനെ പേടിച്ചോ? അപ്പൊ എല്ലാവർക്കും നമ്മുടെ തിരുവോണം ആശംസകൾ നമ്മൾ നേരുന്നു. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് തിരുവോണത്തിനാണ്. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അതായത് ഉത്രാടത്തിന് നമ്മളിവിടെ പൂക്കളം ഇട്ടതും എന്താ പറയുന്നേ അതും എല്ലാം ഉത്രാടത്തിന് നടന്ന സംഭവമാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇനിയും നല്ല പുതിയ കിടിലം വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതായത് നമ്മുടെ ഇനി ഓണാഘോഷ പരിപാടി ഉണ്ട് നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും എല്ലാവർക്കും ഒന്നുകൂടെ ഓണാശംസകൾ. അപ്പം എല്ലാരും അടിപൊളിയായിട്ടിരിക്കുക വീട്ടില്.
അപ്പം എന്താ പറയാ ഭയങ്കര സന്തോഷം ഹാപ്പി ഹാപ്പി ഞാൻ ഹാപ്പി എന്ന് പറഞ്ഞത് ഹാപ്പി ഓണം. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, ഇനി അടുത്തൊരു കിടക്കാശി വീഡിയോ ആയിട്ട് വരാം. ഗുഡ് ബൈ, ടാറ്റാ.